എയർ ഇന്ത്യ സർവീസുകൾ വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂടുതൽ പൈലറ്റുമാരെ നിയമിക്കുകയാണ്. 1000 പൈലറ്റുമാരെ നിയമിക്കാനാണ് തീരുമാനം. 470 വിമാനങ്ങൾ വാങ്ങാൻ എയർ ഇന്ത്യ കരാർ ഒപ്പുവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ ജീവനക്കാരെ നിയമിക്കാൻ എയർ ഇന്ത്യ പദ്ധതി തയ്യാറാക്കുന്നത്. 2 മാസം മുൻപാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിമാനം വാങ്ങൽ കരാറിൽ എയർ ഇന്ത്യ ഒപ്പുവെച്ചത്. ഫ്രാൻസിന്റെ എയർബസ്, അമേരിക്കയുടെ ബോയിംഗ് കമ്പനികളിൽ നിന്നായി 470 വിമാനങ്ങളാണ് എയർ ഇന്ത്യ വാങ്ങുന്നത്. 5.47 ലക്ഷം കോടി രൂപയുടെ മൂല്യമുള്ള കരാറിൽ ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയും വിമാന നിർമ്മാണ കമ്പനികളും തമ്മിൽ കരാർ ഒപ്പുവെച്ചിരുന്നു. ഇതിനെ തുടർന്ന് സർവീസുകൾ വ്യാപിപ്പിക്കാൻ തീരുമാനവുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് കൂടുതൽ ജീവനക്കാരെ നിയമിക്കാൻ എയർ ഇന്ത്യ പദ്ധതി തയ്യാറാക്കുന്നത്. 1000 പൈലറ്റുമാരെ നിയമിക്കാനാണ് തീരുമാനം. നിലവിൽ 1800 പൈലറ്റുമാരുണ്ട്. 4800 ക്യാബിൻ ക്രൂ അംഗങ്ങളെ നിയമിക്കുമെന്ന് കരാർ ഒപ്പുവെക്കുന്ന അവസരത്തിൽ അറിയിച്ചിരുന്നുവെങ്കിലും ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അതേസമയം ശമ്പളവും സേവന വ്യവസ്ഥകളും ഏകപക്ഷീയമായി മാറ്റിയ എയർ ഇന്ത്യ മാനേജ്മെന്റിന്റെ തീരുമാനം മാറ്റാൻ രത്തൻ ടാറ്റയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് പൈലറ്റുമാർ നിവേദനം നൽകിയിരുന്നു. 1500ലധികം പൈലറ്റുമാരാണ് നിവേദനത്തിൽ ഒപ്പുവെച്ചത്. പൈലറ്റുമാരുടെ യൂണിയനുകളുമായി ആലോചിക്കാതെയാണ് എയർ ഇന്ത്യ മാനേജ്മെന്റിന്റെ തീരുമാനമെന്നാണ് പൈലറ്റുമാരുടെ ആരോപണം. 17 ഏപ്രിലിനാണ് എയർ ഇന്ത്യ പൈലറ്റുമാർക്കും ക്യാബിൻ ക്രൂവിനുമായി പരിഷ്കരിച്ച ശമ്പള സ്കെയിൽ പുറത്തിറക്കിയത്. നിലവിലെ പ്രതിസന്ധികൾ തിരിച്ചറിയണമെന്നും എല്ലാവർക്കും ഗുണകരമാകുന്ന രീതിയിലുള്ള പരിഹാര മാർഗം കണ്ടെത്തണമെന്നും പൈലറ്റുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക്, NTV.